हाय फ्रेंड्स एवर्कुम पुतिये उरु वीडियो लेके स्वागत इन्नते वीडियो ले नम्मल मांत्रिकत्तिल निन्निट्ट उरु वश्य मंत्रत्तेयाण परिचयपेडुन्नत साधारण आयिट्ट स्त्री वश्यत्तिनाण ई उरु मंत्रम प्रयोगिक्कुन्नत ई ओरु विद्ययेक्कुरिच्च मनसिलाक्कुन्नतिनु मुन्प इतुपोलेयुल्ल कूडुतल् अरिवुकल् निंगलिलेक्क् एत्तुन्नतिन दयवायि इप्पोळ ई चानल् सब्स्क्रैब् चेय्युक तुडर्न्न् वरुन्न बेल् ऐक्कൺ इनेबिൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക അങ്ങനെയെങ്കിൽ അപ്‌ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതാണ് അഥർവ്വവേദത്തിലാണ് ഈ മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ചെല്ലാം വിശദീകരിച്ചിട്ടുള്ളത് ശാന്തി വശ്യം അതുപോലെ സ്തംഭനം വിദ്വേഷണം ഉച്ചാടനം മാരണം എന്നീ ഷഡ് കർമ്മങ്ങളെക്കുറിച്ച് ഈ ഒരു അഥർവ്വവേദത്തിൽ പരാമർശമുണ്ട് അപ്പോൾ ഈ ഒരു ഷഡ് കർമ്മങ്ങളിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് അല്ലെങ്കിൽ ഒരു മാന്ത്രിക മേഖലയാണ് വശ്യം എന്നുള്ളത് ഇവര് വശ്യമന്ത്രം എന്ന് കേട്ട് എല്ലാവരെയും വശീകരിച്ച് നമ്മുടെ ഇംഗിതാനുവർത്തികളാക്കി മാറ്റാം എന്നൊന്നും ആരും ധരിച്ചു കളയരുത് വശ്യമന്ത്രങ്ങൾ അല്ലെങ്കിൽ വശ്യകർമ്മങ്ങൾ സാധാരണയായിട്ട് മാന്ത്രികത്തിൽ പ്രയോഗിക്കുന്നത് കലഹത്തിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ദമ്പതികളെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ആ കർമ്മം ചെയ്യുന്നയാളിനും ചെയ്യിക്കുന്നയാളിനും പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ വരുന്നില്ല അതായത് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ലക്ഷ്യം അല്ലെങ്കിൽ ചിന്ത പരിശുദ്ധമാകേണ്ടതുണ്ട് സൗഹൃദത്തിൽ കഴിയുന്ന സുഹൃത്തുക്കൾക്ക് അവരിൽ ഒരാൾക്ക് മറ്റൊരാളോട് സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള വശ്യമന്ത്രങ്ങളെ പ്രയോജനപ്പെടുത്താവുന്നതാണ് ഒരു കത്തിയെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ശസ്ത്രക്രിയകളിൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ജീവനെ ഹനിക്കുന്നതിന് വേണ്ടി കൊലപാതക കൃത്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ കത്തി എന്ന് പറയുന്ന ഒരു വസ്തുവിന് അത് ഉപയോഗിക്കുന്നയാളുടെ മാനസിക അവസ്ഥയ്ക്കനുസരിച്ച് രണ്ട് രീതിയിലുള്ള ഫലങ്ങളെ നൽകാൻ കഴിവുള്ളതുപോലെ ഇത്തരം മന്ത്രങ്ങൾക്കും അത് പ്രയോഗിക്കുന്നയാളുടെ മനോവിചാരങ്ങൾക്കനുസരിച്ച് വിവിധ തരത്തിലുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യാനുള്ള കഴിവുമുണ്ട് എന്നാൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ കത്തിയെ മറ്റൊരാളുടെ ജീവൻ അപഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ അതിൻ്റെ ഭവിഷ്യത്ത് അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതുപോലെ ഇത്തരം വിദ്യകളെ സ്വാർത്ഥ താല്പര്യത്തിനും മറ്റുമുള്ള ലക്ഷ്യങ്ങൾക്കായിട്ട് പ്രയോഗിക്കുകയാണ് എങ്കിൽ താൽക്കാലികമായി ഒരു വിജയമുണ്ടാകും എന്നതിൽ കവിഞ്ഞ് ആത്യന്തികമായി ഈ ഒരു കർമ്മം അയാൾക്ക് തിരിച്ചടികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് ഇത്തരം കർമ്മങ്ങൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാര് പിരിഞ്ഞിരിക്കുകയാണ് അവരിൽ ഒരാൾക്ക് മറ്റൊരാളോട് അടുക്കണമെന്ന ചിന്തയുണ്ടാവുകയാണ് അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന ഇവരെ തമ്മിൽ ചേർക്കുന്നതിന് വേണ്ടി മറ്റൊരാൾക്കോ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ് ഇത്തരത്തിൽ നല്ല ലക്ഷ്യത്തോടു കൂടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ വശ്യവിഭാഗത്തിൽപ്പെടുന്ന കർമ്മങ്ങളൊക്കെ തന്നെ അത് ചെയ്യുന്നയാളിനോ അല്ലെങ്കിൽ ചെയ്യിക്കുന്നയാളിനോ പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ പ്രദാനം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു വശ്യമന്ത്രമാണ് ഈ വശ്യമന്ത്രം ഉപയോഗിക്കുന്നത് സ്ത്രീകളെ വശപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അതായത് ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് അപ്പോൾ ആ ഒരു ഭർത്താവിന് ആ ഒരു സ്ത്രീയെ തൻ്റെ അനുകൂല അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഭാര്യയുടെ സ്നേഹം കൂടുതലായിട്ട് ഇദ്ദേഹത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു വശ്യപ്രയോഗമാണ് അതിൻ്റെ മന്ത്രമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുന്നോടി ായിട്ട് നമ്മുടെ കൈപ്പിടിയിൽ നാരങ്ങ അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ അവില് മലര് കൽക്കണ്ടം സ്വീറ്റ്സ് അതായത് മധുരപലഹാരങ്ങൾ മിഠായികൾ ഇതെല്ലാം അടക്കി പിടിച്ചുകൊണ്ടാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത് ഇതുപോലുള്ള മന്ത്രങ്ങൾ നമ്മൾ പ്രയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഫലസിദ്ധി ഉണ്ടാകണമെങ്കിൽ ആ മന്ത്രത്തിന് മന്ത്രസിദ്ധി കൈവരേണ്ടതുണ്ട് അതിനായിട്ട് മന്ത്രങ്ങൾ ആവർത്തിച്ച് ഉരുവിടുക പലപ്പോഴും മന്ത്രങ്ങൾ ഫലിക്കണമെങ്കിൽ ആ മന്ത്രങ്ങൾ ലക്ഷം ഉരുവ് ജപിച്ച് നമുക്ക് ആ ഒരു മന്ത്രത്തിന് സിദ്ധി കൈവരേണ്ടതുണ്ട് ഇത്തരത്തിൽ മന്ത്രസിദ്ധി കൈവന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു മന്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഫലിക്കാനുള്ള സാധ്യതകളുള്ളൂ അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വസ്തുക്കളൊക്കെ തന്നെ നമ്മുടെ കൈവെള്ളയിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ അല്ലെങ്കിൽ വശ്യമന്ത്രങ്ങൾ ജപിച്ച് സിദ്ധപ്പെടുത്തിയ വസ്തുക്കൾ നമ്മൾ വിരോധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആരെയാണോ നമുക്ക് വശപ്പെടുത്തേണ്ടത് അവർക്ക് ഈ വസ്തുക്കളെ കൈമാറുക ഇത് കഴിക്കുന്നതിലൂടെ അവരെ നമ്മുടെ ആജ്ഞാനുവർത്തികളോ ഇംഗിതാനുവർത്തികളോ അല്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള വൈരാഗ്യം മറന്ന് സ്നേഹഭാവത്തിലേക്ക് വരാനൊക്കെ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത് പിണങ്ങിയിരിക്കുന്ന ഒരാൾക്ക് ഡയറക്റ്റ് ചിലപ്പോൾ നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കില്ല അപ്പോൾ നമുക്ക് മറ്റൊരാൾ വഴി നമുക്കിത് അയാളിലേക്ക്
ഉള്ളിലേക്ക് എത്തിക്കാൻ കഴിയും. എന്തായാലും ഇങ്ങനെ ജപിച്ച് സിദ്ധപ്പെടുത്തിയ വസ്തുക്കൾ നമ്മളിൽ വിരോധിച്ചിരിക്കുന്ന ആളുകൾ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളോട് അനുനയ ഭാവത്തിൽ വരുമെന്നാണ് ഈ വശം പോലെയുള്ള മാന്ത്രിക കർമ്മങ്ങളുടെ ഫലമായി പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത് വിരോധിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്തവരോ വിശ്വാസമില്ലാത്തവരോ ആയിട്ട് ഉള്ള ആളുകൾ എന്ത് ഭക്ഷണ സാധനങ്ങൾ നമുക്ക് തന്നാലും അത്തരം ഭക്ഷണ സാധനങ്ങൾ സ്നേഹത്തോടുകൂടി നിരസിക്കുകയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇനി നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം ഇങ്ങനെയാണ്, സ്ത്രീവശത്തിനാണ് ഈ മന്ത്രം ഉപയോഗിക്കുന്നത്. ഓം നമോ ഭഗവതോ അടിതുള്ളി മൂലാധാരം തുള്ളി മുച്ചതുരത്തുള്ളി അടിവിയർത്ത് മുടിവിയർത്ത് തുകിലഴിഞ്ഞ് മനമുരുകി എൻ വശമായി നിൽക്ക സ്വാഹ. മന്ത്രം ഒരിക്കൽ കൂടി. ഓം നമോ ഭഗവതോ അടിതുള്ളി മൂലാധാരം തുള്ളി മുച്ചതുരത്തുള്ളി അടിവിയർത്ത് മുടിവിയർത്ത് തുകിലഴിഞ്ഞ് മനമുരുകി എൻ വശമായി നിൽക്ക സ്വാഹ. അപ്പൊ ഇതാണ് ആ ഒരു വശ്യ മന്ത്രം എന്ന് പറയുന്നത്. സ്ത്രീ പുരുഷ വശ്യങ്ങളില് സ്ത്രീകളെ വശത്താക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മന്ത്രം മാന്ത്രിക കർമ്മങ്ങളിൽ വിശദീകരിക്കുന്നത്. അപ്പൊ ഇത് പുതിയ ഒരു അറിവാണ് എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് ഇപ്പോൾ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.